Hare Krishna, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnanatimirandasya Jnananjana Shalakaya, Chakshurunmilitam Yena Tasmai Shri Gurave Namah, Namo Vishnu Padaya, Krishna Preshtaya Bhudale, Srimade Bhaktivedanta Swaminiti Namine, Namaste Saraswate Deve Gauravani Pracharine, Nirvishesha Shunyavadi Paschatya Deshatarine, Jai Shri Krishna Chaitanya Prabhu Nityananda, Shri Advaita Gadadhara, Shri Vasadi Gaura Bhakta Vrinda, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Sri Radha Govinda Temple ISKCON Mangalore ഈ ശോഭനീഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് മന്ത്രം ഒന്നാമത്തെ മന്ത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനു മുന്നേ ഇന്നലെ നമ്മള് ധ്യാന മന്ത്രം കണ്ടിരുന്നു. അതൊന്ന് ചൊല്ലിയിട്ട് നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. എന്തായിരുന്നു ധ്യാന മന്ത്രം? ഷെയർ ചെയ്യണേ. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. എന്താണ് അതിൽ പറയുന്നത്? പൂർണ്ണമാണ്. പൂർണ്ണനുമാദായ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമാണ്. എന്താണ്? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. എന്താണ് പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്ന് ഉണ്ടാകുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. അപ്പോൾ ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എപ്പോഴും എങ്ങനെ നിൽക്കും? പരിപൂർണനായിട്ട് തന്നെ. അല്ലേ? ഓം എന്താണ് ശ്ലോകം? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഇത് പഠിക്കേണ്ടതാണ് ധ്യാന മന്ത്രം. ലെവൽ 5 നിങ്ങൾ പഠിക്കണം. ഇപ്പൊ പഠിക്കാൻ സാധിക്കുന്നവർ പഠിച്ചതിൽ 2 എണ്ണമാണ് പഠിക്കാനുള്ളത്. ഒന്ന് ധ്യാന മന്ത്രവും പിന്നെ ഒന്നാമത്തെ മന്ത്രവും. ഇത് രണ്ടും നമുക്ക് പഠിക്കാനുള്ളതാ ഇതില് പ്രധാനപ്പെട്ടത്. അപ്പൊ ഇത് നമ്മൾ ഡെയിലി ചൊല്ലുന്നതും നമുക്ക് നല്ലതാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദ പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഒന്നും കൂടി ഒരാളും കൂടി ചൊല്ലാവോ? ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. പൂർണ്ണമേവാവശിഷ്യതേ. അതിന്റെ അർത്ഥം എന്താണ്? അർത്ഥം എന്താണ്? ഭഗവാൻ പരിപൂർണനാണ്. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അതായത് ഇത്രേ ഉള്ളൂ, ഭഗവാൻ പരിപൂർണനാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും. അപ്പൊ എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? പരിപൂർണനായിട്ട് തന്നെ നിലനിൽക്കും എന്നാണ് നമ്മള് ഒന്നാമത്തെ ധ്യാന മന്ത്രത്തില് നമ്മൾ കണ്ടത്. ഇനി ഒന്നാമത്തെ മന്ത്രം നമ്മൾ പഠിക്കാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം നമുക്ക്. ഒരു മിനിറ്റ് ഒന്ന് ഷെയർ ചെയ്തിട്ട്. നെറ്റ് പ്രോബ്ലം ഉണ്ട്. എന്റെ സ്ലോ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ഓ, കേൾക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ ഈശോപനിഷത്ത് മന്ത്രം 1. ഒന്നാമത്തെ മന്ത്രത്തിൽ നിന്നാണ്. മന്ത്രം ഇതിൽ കൊടുത്തിട്ടില്ലേ? ശരി. അപ്പൊ മന്ത്രം നമുക്ക് ആദ്യം കൊടുത്തില്ലല്ലോ. ഉണ്ട്.
അപ്പോ നമുക്ക് ഒന്നാമത്തെ മന്ത്രം ഈശാവാസമിതം സർവം ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തിക്തേന പുഞ്ചീത മാതൃതാകസ്യ സിദ്ധനം ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തിക്തേന പുഞ്ചീത മാതൃതാകസ്യ സിദ്ധനം. എന്താ പറയുന്നവിടെ? ഈശാവാസ്യമിതം സർവം യത്കിം ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചീത മാതൃതാകസ്യ സിദ്ധനം. വായിച്ചോളൂ ഒരെണ്ണമായിട്ട്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ചം ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചീത മാതൃതാകസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിം ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചിത മാഗൃധ കസ്യ സ്വിദ്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തതാര വായിക്കുന്നേ? ഈശാവാസ്യമിദം സർവം യത്കിം ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചിത മാഗൃധ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചീത മാഗൃധാഃ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഇനി ആരാ വായിക്കുന്നേ? കഴിഞ്ഞോ? ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാ ജഗത്തേന തിക്തേന ഭുഞ്ചിത മാഗൃധ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഇനി ആരാ വായിക്കുന്നേ? കഴിഞ്ഞ എല്ലാവരെയും? ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തിക്തേന ഭുഞ്ചീത മാഗൃധാ കസ്യ സിദ്ധനം. എന്താ അതിന്റെ അർത്ഥാക്കണേ? ഈശം, ഈശ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഈശ്വരനാൽ. ആവാസ്യം, ആവാസ്യം നിയന്ത്രിക്കപ്പെടുന്നത്. ഇതം, ഇതം എന്ന് വെച്ചാല് ഈ, ഇതായിട്ട് ഈ സർവം മുഴുവനും. യത്കിംച യാതൊരു, ജഗത്യാം പ്രപഞ്ചത്തിലുള്ള, ജഗത് ചരാചര വസ്തു, തേന അവനാൽ, ത്യക്തേന അർഹമായ വിഹിതം, ഭുഞ്ചീത സ്വയം സ്ഥിരീകരിക്കുക, മാ അരുത്, ഘൃത കൈക്കലാക്കാൻ ഉദ്യമിക്കുക, കസ്യസി മറ്റാരുടേതുമായത്, ധനം സമ്പത്ത്. അതായത് ഇതിലെന്താ പറയണത്? ഈ ശ്ലോകത്തിൽ പറയണത് ഈശോവാസ്യമിതം സർവം യത്കിംച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചിത മാകൃത കസ്യ സിദ്ധനം. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളും എങ്ങനെയാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, അത് ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ടവ, അർഹമായ വസ്തുതകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല. അപ്പൊ എന്താ പറയണത്? അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരെയും, സർവചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാണ്? ഈശ്വരനാണ്. എല്ലാവരും ഈശ്വരന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ ഓരോരുത്തരെ സൃഷ്ടിക്കുമ്പോ ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആ അർഹമായ വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കണം. മറ്റുള്ളവരുടെ ധനം നമ്മള് സ്വീകരിക്കാൻ പാടില്ല, ആശിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മളെ മാത്രല്ല ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്, കുറേ ജീവജാലങ്ങൾ, 84 ലക്ഷം ജീവാത്മാക്കൾ ഉണ്ട് നമുക്കറിയാം. എല്ലാവരെയും ഭഗവാൻ സൃഷ്ടിച്ചതാണ്, ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാണ് ഇവരൊക്കെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരെ സൃഷ്ടിക്കുമ്പോ ഓരോരുത്തർക്കും ഭഗവാൻ അവർക്ക് എന്താണോ വേണ്ടത് അതിനർഹമായതെല്ലാം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ടാവും ഓരോരുത്തർക്കും. അപ്പൊ ഓരോരുത്തരും അവരവർക്ക് അർഹതമായത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് നമ്മള് ആശിക്കാനോ സ്വീകരിക്കാനോ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ
അപ്പൊ ഒന്നാമത്തെ മന്ത്രത്തില് നമുക്ക് ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനോ മറ്റുള്ളവരുടെ ഒന്നും നമ്മൾ ആശിക്കാനായിട്ട് ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്. കാരണം അത് ശരിയായ ആത്മീയ ഗുരുശിഷ്യ പരമ്പരകളിലൂടെ വന്നിട്ടുള്ളതാണ്. അപ്പൊ വൈദിക ജ്ഞാനം എന്ന് പറയുന്നത് കുറ്റമറ്റതാണ്. കാരണം എന്തുകൊണ്ടാണത്? അത് ഗുരുശിഷ്യ പരമ്പരകളിലൂടെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അതിലൊരിക്കലും നമുക്ക് എന്ത് കാണില്ല, കുറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് സാധിക്കില്ല. വൈദിക ജ്ഞാനം ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതിനാൽ അതിന്റെ ഉറവിടം അപൗരുഷമത്രേ. അപ്പൊ എന്താ പറഞ്ഞ, ഈ വൈദിക ജ്ഞാനം ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനാൽ അരുൾപ്പെട്ടതാണ്. അത് ഭഗവാൻ പറഞ്ഞതാണ് അല്ലെ ഈ വൈദിക ജ്ഞാനങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അതെങ്ങനെയാണ്, അതിന്റെ ഉറവിടം നമുക്ക് അപൗരുഷേയമാണ്. ഒരു സാധാരണ വ്യക്തി നൽകിയതല്ല, ഇതാര് നൽകിയതാണ്? ഭഗവാൻ നൽകിയതാണ്. അതുകൊണ്ട് തന്നെ അത് കുറ്റമറ്റതാണ് എന്ന് നമുക്ക് പറയാം, സാധാരണ മനുഷ്യരുടെ അല്ല. ഇപ്പൊ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്കുള്ള 4 ന്യൂനതകൾ നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. എന്താണ്? അന്ന് തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, അയാളുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയായിരിക്കും? അപൂർണമായിരിക്കും. ഈ 4 കുറ്റങ്ങൾ ആർക്കുണ്ടാവുക, ന്യൂനതകൾ ആർക്കുണ്ട്? ഒരു ജീവാത്മാവിന് ഉണ്ടായിരിക്കും. നമ്മൾ ഇന്നലെ അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ 4 ന്യൂനതകളാൽ പരിമിതമാക്കപ്പെടുന്നത് കൊണ്ട് ആ ജീവസത്തയ്ക്ക് പരിപൂർണമായ അറിവ് നൽകാൻ കഴിയുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം പരിപൂർണമായിട്ടുള്ള അറിവ് നൽകാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം നമ്മളിൽ ഈ 4 പോരായ്മകൾ ഉള്ളത് കൊണ്ട് ഒരു ജീവാത്മാവിന്, മനുഷ്യ സത്തയ്ക്ക് ഒരിക്കലും പരിപൂർണമായിട്ടുള്ള അറിവ് നൽകാനായിട്ട് സാധിക്കില്ല. വേദങ്ങൾ തുടക്കത്തിൽ ഭഗവാനിൽ നിന്ന് ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടതാണ്. അപ്പൊ വേദങ്ങൾ തുടക്കത്തിൽ ആർക്കാണ് നൽകിയത്? ബ്രഹ്മദേവൻ അല്ലെ. തേനേ ബ്രഹ്മഹൃദയ ആദി കവിയെ മുഖ്യന്തിയെ സുര. അതായത് ആ ആദികവിയായിട്ടുള്ള ബ്രഹ്മാവിനാണ് ഭഗവാൻ ആദ്യം എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലാണ് ആദ്യമായിട്ട് ഭഗവാൻ ആ വേദങ്ങള് പകർന്നു നൽകിയതെന്ന് ഇവിടെ പറയാണ്. അതിനുശേഷം ബ്രഹ്മാവ് എന്ത് ചെയ്തു? അത് സ്വന്തം ശിഷ്യന്മാർക്കൊക്കെ പകർന്ന് അത് നമ്മുടെ പോലെ പിൻതലമുറയിലേക്ക് ഇങ്ങനെ കൈമാറി വരാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പരമ്പരയിലൂടെ വന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, കുറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. ആദ്യത്തെ സൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരാകട്ടെ പിൻതലമുറക്കാർക്കും കൈമാറി. ഈശ്വരൻ പരിപൂർണനാകയാൽ അഥവാ അന്യൂനനാകയാൽ അവിടത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാക്കാനുള്ള സാധ്യതയില്ല. അപ്പൊ എന്താ പറഞ്ഞ, ഈശ്വരൻ ആയതുകൊണ്ട് അഥവാ അന്യൂനനാകിയാൽ അവിടത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാക്കാനുള്ള സാധ്യതയില്ല. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ പരിപൂർണനായതുകൊണ്ട് തന്നെ ഭഗവാന്റെ കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാക്കാനുള്ള സാധ്യതയില്ല. ഒരു മിനിറ്റ്. ബുക്ക് ഉണ്ട് ആരെങ്കിലും കയ്യിലും? ബുക്ക് നോക്കുന്നുണ്ട് ആരെങ്കിലും? ഇത് എവിടെയാന്ന് നോക്കിയതാ. ഇപ്പൊ എന്താ പറയാ, ഈശ്വരൻ പരിപൂർണനായതുകൊണ്ട് തന്നെ ഭഗവാൻ പരിപൂർണനായതുകൊണ്ട് അഥവാ അന്യൂനമാകയാൽ അവിടത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് ആകാനുള്ള സാധ്യതയില്ല. അപ്പൊ ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ആര്? ഭൗതിക പ്രകൃതി ഉള്ളത് അല്ലെ. ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് ആര് വശംവദനാകുന്നില്ല? ഈശ്വരൻ വശംവദനാകുന്നില്ല. ഭഗവാൻ പൂർണ്ണനാണ്. അതുകൊണ്ട് തന്നെ
ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സർവവും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായി ഈശ്വര ശക്തിയാലും നിയന്ത്രിതമാണ്. അപ്പൊ ജീവനുള്ളതായാലും ജീവൻ ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാതും എങ്ങനെയാണ്? പ്രകൃതിയുടെ നിയമങ്ങളാലും അതുപോലെ തന്നെ എന്താണ് ഭഗവാന്റെ ശക്തിയാലും നിയന്ത്രിതമാണ്. എന്ത്? എല്ലാതും, ജീവനുള്ളതാ ജീവൻ ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാതും, സർവ ചരാചരങ്ങളും. ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. തൽഫലമായിട്ട് പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇതില് ഉൾക്കൊള്ളുന്നത്. അപ്പൊ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ഓരോ വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ച വിവരങ്ങളാണ് ഇതില് പറയുന്നത്. ഇനി ഭഗവാൻ 3 പ്രകൃതിയെ കുറിച്ച് ശക്തിയെ കുറിച്ച് പറയാണ് ഭഗവാന്റെ. ഒന്ന് പരാപ്രകൃതി, അപരാപ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് പറയുന്നത് അപരാപ്രകൃതി. അപരാപ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക മൂലകങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയെല്ലാം ഭഗവാന്റെ അധമ ശക്തി അഥവാ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ഭൗതിക ശക്തി അല്ലെങ്കിൽ അപരാപ്രകൃതി എന്ന് പറയാം. അപ്പൊ നമ്മളത് ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? ഭൗതിക മൂലകങ്ങളായിട്ടുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇതെല്ലാം ചേർന്നതാണ് എന്ത്? ഭഗവാന്റെ അധമ ശക്തി അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ അപരാപ്രകൃതി എന്ന് പറയുന്നത്. എന്നാൽ ജീവാത്മാക്കൾ ഭഗവാന്റെ എന്ത് ശക്തിയാണ്? ഉത്കൃഷ്ട ശക്തി. ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. അതിനെയാണ് നമ്മൾ പരാപ്രകൃതി എന്ന് പറയുന്നത്. പരാപ്രകൃതിയും അപരാപ്രകൃതി ഈ 2 ശക്തികളും ഭഗവാനിൽ നിന്നാണ് ഉത്ഭൂതമാകുന്നത്. ഇതിന്റെ പരാപ്രകൃതിയുടെയോ അപരാപ്രകൃതിയുടേതോ അല്ലാത്തതായി പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അപ്പൊ പരാപ്രകൃതിയുടേതോ അല്ലെങ്കിൽ അപരാപ്രകൃതിയുടേതോ അല്ലാത്തതായിട്ട് ഈ പ്രപഞ്ചത്തില് യാതൊന്നുമില്ല. എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ 2 ശക്തികളാണ് പരാപ്രകൃതിയും അപരാപ്രകൃതിയും. അപ്പൊ ഈ പരാപ്രകൃതി എന്ന് പറയുന്നത് ജീവാത്മാവ്, അപരാപ്രകൃതി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി. അപ്പൊ ഇതിൻ്റെതായിട്ട് ഉടമസ്ഥതയിലുള്ളത് യാതൊന്നുമില്ല. ഇതെല്ലാതും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എല്ലാതും. പരമോന്നത സത്ത, നിരപേക്ഷ സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം ഒരു പരിപൂർണ വ്യക്തിയാണ്. അതായത് പരമോന്നത സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം ഒരു പരിപൂർണ വ്യക്തിയാണ്. തന്റെ വൈവിധ്യമാർന്ന ശക്തി വിശേഷം കൊണ്ട് അവിടത്തേക്ക് സകലിനെയും ക്രമവൽക്കരിക്കുന്നതിന് ആവശ്യമായ പൂർണ്ണവും പരിശുദ്ധമായ ബുദ്ധിശക്തിയുണ്ട്. പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. അതായത് പരമോന്നത സത്ത അല്ലെങ്കിൽ നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് ഒക്കെ എന്താണ്? വ്യക്തിഭാവമായിട്ടുള്ള പരിപൂർണ വ്യക്തിയാണത്. ഇതെല്ലാം ആരെ പറയുന്നതാണ്? ഭഗവാനെ പറയുന്നതാണത്. എങ്ങനെയാണ്? അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തികളെ പല പല രീതികളിൽ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജം വിതരണം ചെയ്യുന്നത് പോലെ ഭഗവാന്റെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് അചിന്തമായിട്ടുള്ള ഐശ്വര്യം, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? ഐശ്വര്യം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി ഇതിനാൽ പരിപൂർണനാണ് ആര്? ഭഗവാൻ. ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവനുണ്ടാവണം. അപ്പൊ എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ് എന്നറിയാനുള്ള ഒരു ബുദ്ധിശക്തി ആർക്ക്? ഒരു വ്യക്തിക്ക് ഉണ്ടാകണം. ഉടമസ്ഥൻ നമ്മളല്ല, ഉടമസ്ഥൻ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ എന്നറിയാനുള്ള ഒരു ബുദ്ധിശക്തി എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഒരുവൻ തനിക്കായി ഈശ്വരൻ നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാവൂ. അപ്പൊ ഒരുവൻ തനിക്കായിട്ട് ഭഗവാൻ നീക്കി വെച്ചിട്ടുള്ള ഒരു വിഹിതം ഉണ്ട്, അത് മാത്രമേ നമ്മള് സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. ഈശ്വരൻ നമുക്കായി ദയാപുരസരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്. ഇപ്പൊ നമുക്ക് ഭഗവാൻ നീക്കി വെച്ചിട്ടുള്ളത് അതുകൊണ്ട് നമ്മള് സംതൃപ്തിപ്പെടേണ്ടതാണ്. ഉദാഹരണത്തിന് പറയണത് ഒരു വീട് മണ്ണ്, മരം, ഇരുമ്പ്, സിമന്റ് തുടങ്ങി പല വസ്തുക്കൾ ചേർന്ന് നിർമ്മിക്കുന്നതാണ്. നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ കഴിയൂ. ഒരു വീട് നിർമ്മിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണം? ഇരുമ്പ് വേണം, മണ്ണ് വേണം, മരം വേണം, അങ്ങനെ കുറെ സാധനങ്ങൾ വേണം അല്ലെ? ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് എന്തുണ്ടാക്കാൻ സാധിക്കും? നമ്മൾ അതിനുണ്ടാക്കി മാറ്റാണ്. നമ്മളൊരു വീടാക്കിയിട്ട് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും.
പക്ഷേ നമുക്ക് ഈ ഇത്തരത്തിലുള്ള വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം നമുക്ക് പറയാൻ പറ്റുമോ? നമ്മളിപ്പോ ഒരു വീട്, നമ്മളെ വീട് നമ്മളാണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ആ വീടുണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും എവിടെ നിന്നാണ്? ഭഗവാന്റെയാണ് അല്ലെ? നമ്മൾ വീടിന് വേണ്ടി മണ്ണ് വേണം, മരം വേണം, ഇരുമ്പ് വേണം, നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണോ ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയതാണ്, ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടിയത്. അപ്പൊ നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതിന്റെ ഉടമസ്ഥാവകാശം നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശപ്പെടാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ അതിനെ മാറ്റി നമ്മളത് ഒരു വീടിന്റെ രൂപത്തിലാക്കി എന്നല്ലാതെ നമ്മൾ അത് മുഴുവൻ ആരുടെ വസ്തുക്കളാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിലൊരിക്കലും ഉടമസ്ഥാവകാശം പറയാനായിട്ട് സാധിക്കില്ല. കമ്മ്യൂണിസം എല്ലാവരെയും ഒരേപോലെയാണെന്ന് വിചാരിക്കുന്നു. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും, ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരുന്നു, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരുന്നു. ഒരു മിനിറ്റ്. എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെയാണെന്ന് വിചാരിക്കുന്നു. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും, ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരുന്നു, തൃപ്തിയില്ലാത്തൊരു ജീവിതം നയിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അതാണ് കമ്മ്യൂണിസത്തിനെ കുറിച്ച് പറഞ്ഞ. ഒരു മിനിറ്റ്, ഇത്രേ പറയുന്നുള്ളൂ അതില്. ഞാൻ ഇത് വായിക്കാം. കമ്മ്യൂണിസത്തിന്റെ കുറച്ചും കൂടി ഇതിൽ പറയുന്നുണ്ട്. ആധുനിക സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റുകളും ക്യാപിറ്റലിസ്റ്റുകളും തമ്മിൽ വലിയ തർക്കം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു അഖില ലോകവ്യാപ്തി കൈവന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ ലോകം ഒരു അപകടത്തിൽ പെട്ടിരിക്കുന്നു. മനുഷ്യനെ ശത്രുവായി കാണുകയും പൂച്ചയെയും പട്ടിയെയും പോലെ മുരളുകയും ചെയ്യുന്നു. പട്ടികൾക്കും പൂച്ചകൾക്കും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധ്യമല്ല. എന്നാൽ ആചാര്യന്മാരിലൂടെ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ അതിനു കഴിയും. വൈദിക സന്ദേശം ഉൾക്കൊള്ളുകയും ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി കലഹിക്കാതിരിക്കുകയും വേണം. ഈശ്വര കൃപയാൽ യാതൊരു സൗകര്യങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അവയാൽ തന്നെ സന്തുഷ്ടരാകേണ്ടതാണ്. ഈശ്വരന്റെ മാത്രം വസ്തുക്കളായ പ്രകൃതി വിഭവങ്ങളെ പറ്റി കമ്മ്യൂണിസ്റ്റുകാരോ മുതലാളിമാരോ മറ്റേതു പാർട്ടിയോ ഉടമസ്ഥാവകാശം ഉന്നയിക്കുന്നിടത്തോളം കാലം സമാധാനം കൈവരില്ല. രാഷ്ട്രീയ ഇപ്പൊ മാതാജി വായിക്കുന്ന സ്ലൈഡ് കാണാൻ പറ്റുന്നില്ല. ഇല്ല മാതാജി, ഇതിൽ ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ബുക്കിൽ നിന്ന് വായിക്കാത്. ഉടമസ്ഥാവകാശം ഉന്നയിക്കുന്നിടത്തോളം കാലം സമാധാനം കൈവരിക്കുകയില്ല. രാഷ്ട്രീയ ഉപജാപങ്ങളിലൂടെ മാത്രം മുതലാളി വർഗത്തിന് കമ്മ്യൂണിസ്റ്റുകാരെ അമർത്തുവാനോ കമ്മ്യൂണിസ്റ്റുകൾക്ക് നഷ്ടപ്പെട്ട അപ്പത്തിനു വേണ്ടി മുതലാളി വർഗത്തോട് ഏറ്റുമുട്ടി വിജയം കൈവരിക്കാനോ സാധ്യമല്ലെന്ന് തീർച്ച. പരമദിവ്യോത്തമ പുരുഷന്റെ ഉടമസ്ഥാവകാശം അംഗീകരിക്കാത്ത പക്ഷം തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്നവയെല്ലാം അവർ കവർന്നെടുക്കുകയാണ്. തൽഫലമായി പ്രകൃതി നിയമത്താലുള്ള ശിക്ഷയ്ക്ക് അവർ വിധേയരാകുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളും മുതലാളിത്ത ഭരണാധികാരികളും ആറ്റം ബോംബുകൾ കൈവശം വെക്കുന്നു. പരമപുരുഷന്റെ ഉടമാവകാശം അംഗീകരിക്കാത്ത പക്ഷം ഈ അണു ബോംബ് തന്നെ രണ്ടു പക്ഷത്തിന്റെയും നാശം വരുത്തുകയും അങ്ങനെ സ്വന്തം രക്ഷയെ ലക്ഷ്യമാക്കിയും സമാധാനത്തെ ലക്ഷ്യമാക്കിയും ഭാഗവും ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അനുവർത്തിക്കേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് എല്ലാവരും ഒരേപോലെയാണെന്ന് വിചാരിക്കണം. അപ്പൊ കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും, പക്ഷെ ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരും, തൃപ്തിയില്ലാത്തൊരു ജീവിതം നയിക്കേണ്ടതായിട്ട് വരും. അതാണ് കമ്മ്യൂണിസത്തില് പറയുന്നത്. അപ്പൊ കമ്മ്യൂണിസത്തില്
എല്ലാവരും ഒരേപോലെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, കഴിവില്ലാത്തവർക്ക് ചിലപ്പോ പുരോഗമിച്ചുകൊണ്ടിരിക്കും, മറ്റുള്ളവർക്ക് പുരോഗമനം കുറവായിരിക്കും, ആളുകൾക്ക് ക്ഷാമമൊക്കെ നേരിടേണ്ടി വരും, തൃപ്തിയില്ലാത്തൊരു ജീവിതം എല്ലാവരും നയിക്കേണ്ടതായിട്ട് വരും. ഇനി ക്യാപിറ്റലിസം. ക്യാപിറ്റലിസം എന്ന് വെച്ചാല് സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമൂഹത്തിൽ സ്വാധീന ശക്തി ഉള്ളവരെ മാത്രം മുന്നോട്ട് കൊണ്ടുവരുന്നതാണ് എന്ത് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ധനികർ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യും, അവിടെ എപ്പോഴും മത്സരമായിരിക്കും. രണ്ടാമത്തെ പറയുന്നത് ക്യാപിറ്റലിസം. ക്യാപിറ്റലിസം എന്ന് പറയുമ്പോൾ അതിലെവിടെ സംഭവിക്കുന്നത്, അതില് സ്ഥാനമാനങ്ങൾ ഉള്ളവരെ അവരെ മാത്രം സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതാണ് എന്ത് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. പാവപ്പെട്ടവരെ ധനികര് ചൂഷണം ചെയ്യപ്പെടുന്നു, അവിടെ എപ്പോഴും എന്തുണ്ടാവും, മത്സരം ഉണ്ടാവും. പിന്നെ അടുത്തത് വർണ്ണാശ്രമം. എല്ലാവരെയും ഭഗവാന്റെ അംശമായിട്ട് കരുതുന്നതാണ് എന്ത് വർണ്ണാശ്രമം എന്ന് പറയുന്നത്. അപ്പൊ കമ്മ്യൂണിസത്തിൽ എന്താ പറയുന്നത്, കമ്മ്യൂണിസത്തില് എല്ലാവരെയും ഒരുപോലെയാണെന്ന് വിചാരിക്കും, കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും, ആളുകൾക്ക് ക്ഷാമം നേരിടേണ്ടതായിട്ട് വരും, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കുക, അതൊക്കെയാണ് കമ്മ്യൂണിസം. പക്ഷെ ക്യാപിറ്റലിസം ആവുമ്പോ എന്താ മാറും, സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമൂഹത്തിൽ സ്വാധീന ശക്തി ഉള്ളവരെയും മാത്രം മുന്നോട്ട് കൊണ്ടുവരുന്നതാണ് എന്ത് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. വർണ്ണാശ്രമം പറഞ്ഞത് എല്ലാവരെയും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നത്. അടുത്തതായി ക്ഷത്രിയരാണ്, അവർ രജോ ഗുണത്തിൽ വർത്തിക്കുന്നു. ഒരു മിനിറ്റ്, ഇതില് ഇതൊന്നും ഇതിലില്ല കേട്ടോ. ഞാൻ ഇത് ഞാൻ വായിക്കാം, പക്ഷെ ഇതിൽ കണ്ടില്ല ഞാനത്. അടുത്തതായി ക്ഷത്രിയരാണ്, അവർ രജോ ഗുണത്തിൽ വർത്തിക്കുന്നു, അവരെ നരദേവങ്ങൾ എന്ന് വിളിക്കുന്നു. ബ്രാഹ്മണർക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ക്ഷത്രിയർ അസ്ത്രം ഉപയോഗിച്ച് നടപ്പിലാക്കുന്നു. ബാക്കിയുള്ള ജീവിവർഗങ്ങൾ അതിന് താഴെ വരുന്നതാണ്. അപ്പൊ ക്ഷത്രിയര് അവര് രജോ ഗുണത്തിലാണുള്ളത്. ക്ഷത്രിയര് രജോ ഗുണത്തിലാണ്, നമുക്കറിയാം. അവരെ നരദേവങ്ങൾ എന്ന് വിളിക്കും. ബ്രാഹ്മണർക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങള് ക്ഷത്രിയര് അസ്ത്രം ഉപയോഗിച്ച് നടപ്പാക്കാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ജീവിവർഗങ്ങൾ അതിന് താഴെ വരുന്നതാണ്. സസ്യബുക്ക് ആയതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് അതുണ്ട്, അതിന് മുന്നത്തത് അതിൽ കൊടുത്തിട്ടില്ല. എന്താ സസ്യബുക്കുകൾ ആയതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കാമെന്ന് കരുതുന്നത് തെറ്റായ ധാരണയാണ്. അപ്പൊ സസ്യബുക്ക് ആയതുകൊണ്ട് നമുക്ക് പ്രകൃതിയുടെ നിയമങ്ങൾ ഭഞ്ജിക്കാന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. സസ്യങ്ങൾക്കും ജീവനുണ്ട്. ഒരുവൻ താൻ പരിപൂർണ സസ്യബുക്കാണെന്ന് അഭിമാനിക്കരുത്. അപ്പൊ സസ്യങ്ങൾക്കും സാധാരണ എന്തുണ്ട്, ജീവനുണ്ട്. ഒരു ജീവി മറ്റൊരു ജീവിക്ക് ഭക്ഷണമായി തീരുക എന്നത് പ്രകൃതി നിയമമാണ്. പക്ഷെ എങ്ങനെയായിരിക്കണം, നമ്മൾ പറഞ്ഞ സസ്യങ്ങൾക്ക് ഒരുവൻ താൻ പരിപൂർണ സസ്യബുക്കാണെന്ന്
അഭിമാനിക്കരുതെന്നാ പറയുന്നത്. കാരണം ശരിക്കും സസ്യങ്ങൾക്കും എന്തുണ്ട്, ജീവനുണ്ട്. പക്ഷെ അതിന്റെ അവബോധം കുറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരിക്കലും നമ്മൾ അതിൽ എന്ത് പറയരുത്, നമ്മൾ അതില് അഭിമാനിക്കാൻ പാടില്ല എന്ന് പറയാം. ഞാനൊരു സസ്യബുക്കാണെന്ന് പറയുന്നതും നമ്മൾ എന്താ തന്നെ ചെയ്യുന്നത്, കാരണം ആ സസ്യത്തിനെ നമ്മൾ ശരിക്കും എന്ത് ചെയ്യാൻ പാടില്ല, പ്രകൃതി നിയമങ്ങൾ അനുസരിച്ച് സസ്യബുക്ക് ആയതുകൊണ്ട് പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത്, ഒഴിവാക്കുന്നത്, കരുതുന്നത് അതും തെറ്റായ ഒരു ധാരണയാണ്. സസ്യങ്ങൾക്കും ജീവനുണ്ട്. ശരിക്കും അതിനെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ നമുക്ക് ഓരോന്നിനും പറഞ്ഞിരിക്കുന്ന രീതിയിൽ നമ്മൾ അത് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഒരു ജീവി മറ്റൊരു ജീവിക്ക് ഭക്ഷണമായി തീരുക എന്നത് പ്രകൃതിയുടെ നിയമമാണ്. ഭഗവാനെ മനസ്സിലാക്കുവാൻ മതിയായ ബോധം മൃഗങ്ങളിൽ വികസിപ്പിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യന് വൈദിക സാഹിത്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ, എങ്ങനെ പ്രവർത്തിക്കാൻ അറിയാനും അറിവിൽ നിന്ന് ലാഭം സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തിയുണ്ട്. അപ്പൊ മൃഗങ്ങൾക്ക് എന്തിനുള്ള ബുദ്ധിയില്ല, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. പക്ഷെ മനുഷ്യന് ഇത് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വൈദിക സാഹിത്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാനും അറിവിൽ നിന്ന് ലാഭം സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തി ആർക്കുണ്ട്, ഒരു മനുഷ്യന് ഉണ്ടായിരിക്കും. അതിനാൽ മനുഷ്യജന്മം സിദ്ധിച്ചയാൾ പരമപ്രഭുവിന്റെ അധീശത്വം അംഗീകരിക്കുക എന്നത് അനിവാര്യമാണ്. അയാൾ ഭഗവാന്റെ ഭക്തനായി തീരണം. അതുകൊണ്ട് തന്നെ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഭഗവാനെ അംഗീകരിക്കണം, ഭഗവാന്റെ ഭക്തനായിട്ട് തീരണം. തന്റെ സകല വസ്തുക്കളും ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുകയും ഉച്ഛിഷ്ടം പ്രസാദമായിട്ട് കൈക്കൊള്ളുകയും വേണം. അതുകൊണ്ട് തന്നെ എല്ലാ വസ്തുക്കളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ഭഗവാന്റെ പ്രസാദം, ഉച്ഛിഷ്ടം പ്രസാദമായിട്ട് സ്വീകരിക്കുകയും വേണം. തന്റെ ഭക്തരുടെ കൈകളിൽ നിന്ന് താൻ സസ്യാഹാരങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ അരുളി ചെയ്യുന്നു. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രയച്ഛതി യോമേ ഭക്തിയ പ്രയച്ഛതി തദഹം ഭക്തി ബഹൃത അശ്നാമി പ്രയതാത്മന. അപ്പൊ ഭക്തിയോടും സ്നേഹത്തോടും കൂടി എനിക്ക് ആരാണോ പത്രം പുഷ്പം ഫലം തോയം ഇത് സമർപ്പിക്കുന്നത്, അവരെ ഭഗവാൻ എന്താണ് സ്വീകരിക്കുന്നു പറയുന്നുണ്ട്. ഈ 4 കാര്യങ്ങള് ഭക്തിയോടും സ്നേഹത്തോടും കൂടി ആര് കൊടുത്താലും ഭഗവാൻ അത് സ്വീകരിക്കുന്നു. ഭഗവാൻ അത് 9-ാമത്തെ അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാനെ നിവേദിക്കുകയും തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കരുണ എന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളേണ്ടതാണ്. ഭഗവാൻ അർപ്പിക്കാതെ ഭക്ഷിക്കുന്നവർ പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലമായി പലതരം യാതനകൾ അവൻ വിധേയനാകുന്നു. അപ്പൊ ഭഗവാൻ അർപ്പിക്കാതെ സ്വീകരിക്കുന്നവരെന്താണ്, പാപത്തെയാണ് അവര് എന്ത് ചെയ്യുന്നത്, ഭുജിക്കുന്നതെന്നും പറയാണ്, ഭക്ഷിക്കുന്നത് പാപത്തെയാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ട് പലതരത്തിലുള്ള യാതനകൾക്ക് അവര് വിധേയരാകേണ്ടി വരും. അപ്പൊ നമ്മൾ ഭക്ഷിക്കുന്നതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഭക്ഷിക്കേണ്ടതെന്ന് പറയാണ് ഇവിടെ. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂല കാരണം. അപ്പൊ ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂല കാരണം. എന്താണ്, ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിച്ചുകൊണ്ട് നമ്മൾ പ്രകൃതി നിയമം ലംഘിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പാപങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്, പാപങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാത്ത മനുഷ്യന് നാശം വരുന്നു. അല്ലെങ്കിൽ ഭഗവാന്റെ വ്യവസ്ഥകൾ, ഭഗവാൻ പറയുന്നത് എന്തോ അത് നമ്മൾ അനുസരിക്കണം, അല്ലെങ്കിൽ നമുക്ക് നാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയാണ് ഇതിൽ പറയുന്നത്. ഇതില് ഒരു പാരഗ്രാഫ് കൂടി വായിക്കാം. മനുഷ്യരുടെ ജീവിത നിലവാരം മൃഗങ്ങൾക്ക് ബാധകമാകാൻ നിവർത്തിയില്ല. ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിൻ പാലോ ഭക്ഷിക്കുന്നില്ല. കാരണം അതിന് നിർദ്ദേശിച്ചിട്ടുള്ള ഭക്ഷണം പച്ച മാംസത്തിന്റെ രൂപത്തിലുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും നമ്മൾ പറഞ്ഞത് എന്താണ്, ഭഗവാൻ ഓരോരുത്തരെ സൃഷ്ടിക്കുമ്പോഴും അവർക്ക് എന്താണോ അത് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്, അത് മാത്രം നമ്മൾ സ്വീകരിക്കണം, അല്ലാത്തവയെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്ന് പറയും. അപ്പൊ അതിനൊരു കാര്യം പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോരുത്തർക്കും ജീവിത നിലവാരം ഇതിനനുസരിച്ച് ഭഗവാൻ ഓരോ നിശ്ചയിച്ചിട്ടുണ്ട്, അത് മാത്രം സ്വീകരിക്കുക. അപ്പൊ ഒരു പുലി എന്താ കഴിക്കുന്നത്, അരിയോ ഗോതമ്പോ പശുവിന്റെ പാലോ ഒന്നല്ല ഭക്ഷിക്കുന്നത്. അതിന് നിർദ്ദേശിച്ചിട്ടുള്ള ഭക്ഷണം എന്താണ്, പച്ച മാംസത്തിന്റെ രൂപത്തിലുള്ളതാണ്. അപ്പൊ സസ്യബുക്കുകളും മാംസബുക്കുകളുമായിട്ട് നിരവധി മൃഗങ്ങളെയും പക്ഷികളെയും കാണാം. എന്നാൽ അവയൊന്നും ഈശ്വരേച്ഛയാലുള്ള പ്രകൃതി നിയമം ലംഘിക്കുന്നില്ല. അപ്പൊ അതൊന്നും എന്ത് ചെയ്യുന്നില്ല, ഈ പ്രകൃതി നിയമം ലംഘനം നടത്തുന്നില്ല. എല്ലാ മൃഗങ്ങളും പക്ഷികളും അവർക്ക് എന്താണോ
എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് മാത്രമാണ് അവർ സ്വീകരിക്കുന്നത്. അവരാരും പ്രകൃതി നിയമം ലംഘിക്കാറില്ല. മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ, അതിലും താഴെയുള്ള മറ്റു ജീവിവർഗങ്ങൾ എന്നിവ പ്രകൃതി നിയമങ്ങൾ കർശനമായി പാലിക്കുന്നു. അപ്പൊ അവരെല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഈ പ്രകൃതി നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമങ്ങളെല്ലാം പാലിച്ചിരിക്കുന്നവരാണ്. അതിനാൽ അവയ്ക്ക് പാപത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും എന്ത് വരുന്നില്ല? പാപത്തിന്റെ പ്രശ്നം വരുന്നില്ല. വൈദിക ശാസനങ്ങൾ അവയ്ക്ക് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. മനുഷ്യജന്മം മാത്രമാണ് ചുമതലാബോധത്തോട് കൂടിയിട്ടുള്ളത്. അപ്പൊ ഈ വൈദിക ശാസ്ത്രങ്ങളെല്ലാം ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊന്നും ഇത്തരത്തിലുള്ള ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ബോധത്തോട് കൂടി ചെയ്യാനായിട്ട് ആർക്കാണ് സാധിക്കുന്നത്? മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം മനുഷ്യരെ ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് പറയാണ്. പിന്നെ പറയണത്, പട്ടികളെയും പൂച്ചകളെയും പോലെ മനുഷ്യവർഗം കലഹിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യവും ലക്ഷ്യവും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ബുദ്ധി അവരുണ്ടാകണം. അപ്പൊ മനുഷ്യന്റെ ജന്മം എന്ന് പറയുന്നത് കലഹിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല മനുഷ്യജന്മം. അപ്പൊ മനുഷ്യന് എന്തുണ്ടാവണം? മനുഷ്യന് അത് മനസ്സിലാക്കാനുള്ള, ആ ജന്മത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനുള്ള ബുദ്ധി അവനുണ്ടാവണം. വൈദിക സാഹിത്യം മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ നായകൾക്കും പൂച്ചകൾക്കും വേണ്ടിയുള്ളതല്ല. പൂച്ചകൾക്കും പട്ടികൾക്കും പാപസ്പർശം ഏൽക്കാതെ തന്നെ സ്വന്തം ഭക്ഷണത്തിന് വേണ്ടി ഇതര ജീവികളെ കൊല്ലാവുന്നതാണ്. അപ്പൊ പൂച്ചയ്ക്കും പട്ടിക്കും ഒക്കെ എന്താണ്? കാരണം ഭഗവാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് അവർക്ക് പാപത്തിന്റെ ആ ഒരു ഇതില്ലാതെ തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാപസ്പർശം ഇല്ലാതെ തന്നെ ഇതര ജീവികളെ കൊല്ലാൻ അവർക്ക് സാധിക്കും. പക്ഷേ അനിയന്ത്രിതമായ രസനയുടെ സംതൃപ്തിക്ക് വേണ്ടി മനുഷ്യൻ ഒരു ജീവിയെ കൊല്ലുകയാണെങ്കിൽ അത് പ്രകൃതി നിയമം ലംഘിച്ചതിന് അവൻ ഉത്തരവാദിയാകും. തൽഫലമായി അവൻ ശിക്ഷിക്കപ്പെടും. പക്ഷെ മനുഷ്യൻ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? മനുഷ്യൻ ശിക്ഷിക്കപ്പെടും. കാരണം അത് നമ്മുടെ രസനയ്ക്ക്, നമ്മുടെ ആ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഭഗവാൻ ഇവിടെ എന്താണ്? ഈശ്വരൻ അല്ലാതെ മറ്റൊരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവൻ ഉണ്ടായിരിക്കണം. നമുക്ക് നീക്കിവെച്ചത്, അപ്പൊ ഈ ശ്ലോകത്തില് മന്ത്രത്തില് പറയണത് ഓരോരുത്തർക്കും തനിക്കായി നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അന്യരുടെ നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടില്ല. ഉദാഹരണം പറയണത്, പശു പാല് നൽകും. ആ പാല് പശു സ്വയം കുടിക്കുന്നില്ല. അതെന്താ ചെയ്യണത്? പശു പുല്ലും ധാന്യവും എല്ലാം കഴിക്കും. പാല് നമ്മുടെ മാനവ സമൂഹത്തിന് ഭക്ഷണമായിട്ട് പാല് കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഈശ്വരന്റെ ക്രമീകരണം അത്തരത്തിലുള്ളതാണ്. അപ്പൊ അവിടെ നിന്ന് ദയാപുരസ്സരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്. അവയുടെ എല്ലാം യഥാർത്ഥ ഉടമസ്ഥൻ ആരാണെന്ന ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഒന്നാമത്തെ മന്ത്രത്തിന്റെ ചുരുക്കം പറയുന്നത്. അതായത് അപ്പൊ ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഒന്നാമത്തെ മന്ത്രം എന്താണ്? ഈശോ സർവം യത്കിഞ്ച ഈശാവ്യാസമിദം സർവം യക്തേന പുഞ്ചിത മാ ഘൃതാ കസ്യ മന്ത്രം ഈശാവാചിമിദം സർവം യത് കിഞ്ച ജഗത്യാൻ ജഗത് തേന തെക്തേന ഭുഞ്ചിത. ഓരോരുത്തരും അവരവർക്ക് നീക്കി വെച്ചിരിക്കുന്ന വിഹിതം മാത്രം സ്വീകരിക്കണം. അന്യരുടെ നമ്മൾ ആഗ്രഹിക്കാനോ നമ്മള് കൈവശപ്പെടുത്താനോ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര കാലം വരെ നമുക്ക് ഈ ഭൂലോകത്ത് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് പറയണത്. അപ്പൊ മനുഷ്യന് എന്താണ് നീക്കി വെച്ചിരിക്കുന്നത് അത് മാത്രം നമ്മൾ സ്വീകരിക്കണം. മറ്റുള്ളവയുടെ നമ്മൾ സ്വീകരിക്കാനോ ആഗ്രഹിക്കാനോ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. അപ്പൊ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാൻ ഓരോന്നിനെ സൃഷ്ടിക്കുമ്പോഴും ഓരോരുത്തർക്കും ഓരോ വിഹിതങ്ങൾ നീക്കി വെച്ചിട്ടുണ്ടാകും. ആ അർഹമായത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാനായിട്ട് പാടില്ല എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. എല്ലാതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത് നമ്മള്. അപ്പൊ ഒന്നാമത്തെ മന്ത്രത്തില് മെയിൻ ആയിട്ട് എന്താ പറയുന്നത്? പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെച്ചിട്ടുള്ളത് മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ആഗ്രഹിക്കരുത്, ധനം ആഗ്രഹിക്കരുത്. മറ്റുള്ളവരുടെ ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ് ഒന്നാമത്തെ
ഉപദേശത്തിലെ ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ചിട്ടുള്ള ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എല്ലാതും. നമുക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ചിരിക്കുന്നത് എന്തോ അത് മാത്രം നമ്മള് സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറഞ്ഞു, ഉദാഹരണം പറഞ്ഞു അല്ലെ, പശു പാല് തരുന്നുണ്ട്, പക്ഷെ ആ പാല് പശു കുടിക്കുന്നില്ല അല്ലെ. ആ പാല് മനുഷ്യർക്കായിട്ടാണ് പശു തരുന്നത്. പശു എന്താ കഴിക്കുന്നത്? പുല്ലും ധാന്യമാണ് പശു കഴിക്കുന്നത്. അതുപോലെ തന്നെ നമ്മള് മൃഗങ്ങളെ കണ്ടു. പച്ചമാംസം കഴിക്കാവുന്ന മൃഗങ്ങൾ ഏതാണ്? അതാണ് ചെയ്യുന്നത്. കാരണം അവർക്കത് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അവരത് ചെയ്യുന്നു. അവരൊരിക്കലും ഈ നിയമലംഘനം നടത്തുന്നില്ല. നിയമലംഘനം ചെയ്യുന്നത് ആര് മാത്രാണ്? മനുഷ്യര് മാത്രം. അതുകൊണ്ടാണ് മനുഷ്യർക്ക് പാപങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഈ മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ഒന്നും അതില്ലാത്തത് എന്തുകൊണ്ടാണ്? അവര് ഭഗവാൻ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നവരാണ്. ഹരേ കൃഷ്ണ, മനസ്സിലായോ? മനസ്സിലായി. ഒന്നാമത്തെ എന്താണെന്നുള്ള മനസ്സിലായല്ലോ എല്ലാവർക്കും? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വൈദിക ജ്ഞാനം കുറ്റമറ്റതാകാൻ കാരണം എന്താണ്? മന്ത്രം വിശദമാക്കാന്നുള്ള ഒന്നാമത്തെ. അതല്ലേ ഇപ്പൊ നമ്മള് പറഞ്ഞത്. ക്ലിയർ ആയില്ലേ? മനസ്സിലായി. രണ്ടാമത്തത്, വൈദിക ജ്ഞാനം കുറ്റമറ്റതാകാൻ കാരണം അത് ആരിൽ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന്. അപ്പൊ അത് ഭഗവാനിൽ നിന്ന് ആരംഭിച്ച് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ളത് കൊണ്ട് അത് നമുക്ക് എന്ത് പറയാം? കുറ്റമറ്റതാണെന്ന് പറയാം അല്ലെ. ഭഗവാനിൽ നിന്ന് ആരംഭിച്ച് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആത്മീയമായിട്ടുള്ള രീതിയിൽ ഗുരുശിഷ്യ പരമ്പരകളിലൂടെ കൈവന്ന് പോന്നിട്ടുള്ളത് കൊണ്ട് വൈദിക ജ്ഞാനം എങ്ങനെയുള്ളതാണ്? കുറ്റമറ്റതാണ്. സാധാരണ വ്യക്തിയിൽ നിന്നല്ല അത് വന്നിരിക്കുന്നത്, ഭഗവാനിൽ നിന്നാണ്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ ഏതൊക്കെയാണ്? നമ്മൾ ഇന്നലെയും പറഞ്ഞിരുന്നത്. ഏതൊക്കെയാണ്? മായയ്ക്ക് തെറ്റുപറ്റും, പ്രവണതരാകുന്നവരാണ്, ചതിക്കാനുള്ള പ്രവണതയുണ്ട്, ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങൾ. ഭഗവാൻ ആദ്യം വേദോപദേശം നൽകിയത് ആർക്കാണ്? ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ്? പരാപ്രകൃതി അപരാപ്രകൃതി ഏതാണ്? എന്താണ് വിശദമാക്കാൻ പറഞ്ഞാല്? പരാപ്രകൃതി മൂലകങ്ങളായ ഭൂമി, ജലം, വായു, ശക്തി, അത് അപരാപ്രകൃതി അല്ലെ. പരാപ്രകൃതി വെച്ചാല് ജീവാത്മാ. അപരാപ്രകൃതി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരാണ് അപരാപ്രകൃതി. അത് ഭൗതിക പ്രകൃതി എന്ന് പറയാം. പരാപ്രകൃതി എന്ന് പറയുന്നത് ജീവാത്മാക്കൾ അല്ലെങ്കിൽ ജീവഗണങ്ങൾ. അതാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. മറ്റേത് അധമശക്തി. കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, വർണ്ണാശ്രമം എന്താണ്? കമ്മ്യൂണിസം കഴിവുള്ളവരെയും കമ്മ്യൂണിസം എന്ന് പറയുമ്പോള് എല്ലാവരെയും ഒരുപോലെ കാണണത് അല്ലെ. ഒരുപോലെയാണെന്ന് വിചാരിക്കുന്നു, അങ്ങനെ വിചാരിക്കുന്നു. അപ്പൊ അവസരം കിട്ടുന്നില്ല, കഴിവുള്ളവർക്ക് കിട്ടില്ല. ക്യാപിറ്റലിസം സമ്പത്തുള്ളവരെയും മുൻപന്തിയിലേക്ക് മുന്നില് കാണുന്നത് അല്ലെ. അവർക്ക് അർഹതയില്ല. അതാണ് ക്യാപിറ്റലിസം, കമ്മ്യൂണിസം എന്ന് പറയുന്നത്. വർണ്ണാശ്രമം പറയുമ്പോഴോ എല്ലാം ഭഗവാന്റേതാണെന്നുള്ള തുല്യ അംശാണെന്ന് കരുതുന്നു അല്ലെ. അടുത്തത് ഏതാണ്? ഭഗവത്ഗീത 9:26 ഭഗവാൻ എന്താ പറയുന്നത്? പുഷ്പം ഫലം തോയം ഭഗവാനെ നിവേദിച്ചു. ഭഗവാനും സമർപ്പിക്കുന്ന വെച്ചാല് ഭഗവാൻ അത് സ്വീകരിക്കുന്നു അല്ലെ. മനുഷ്യരുടെ പാപത്തിന് അല്ലെങ്കിൽ നാശത്തിന് കാരണമാകുന്നത് എന്തെല്ലാണ്? മനുഷ്യരുടെ നാശത്തിന് കാരണം എല്ലാം ഭഗവാന്റെ ആണെങ്കിലും അത് അനുസരിക്കാതെ, ഭഗവാന്റെ ആണെന്നുള്ള വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാതെ ഭഗവാന്റെ വാക്കുകളെ ധിക്കരിക്കുന്നു. അതെ, അതായത് ഭഗവാന്റെ ഉടമസ്ഥാവകാശം നമ്മൾ അവഗണിക്കുക ചെയ്യുന്നത് അല്ലെ.
അത് എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. പക്ഷെ നമ്മൾ എന്ത് ചിന്തിക്കാണ്, നമ്മളത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളതിനെ അറിഞ്ഞുകൊണ്ട് നമ്മളത് ലംഘനം ചെയ്യുക. അതാണ് നമ്മളുടെ എല്ലാ തരത്തിലുള്ള നാശത്തിനും അല്ലെങ്കിൽ പാപത്തിനും കാരണമായിട്ട് തീരുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, എല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിക്കണം. കാരണം നമ്മളുടെതല്ല ഒന്നും, ഭഗവാന്റെ ആണല്ലോ അതിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആ ബോധത്തോടെ നമ്മളത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിൽ നിന്ന് രക്ഷപ്പെടാം, അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും നമുക്ക്.